Dear students, in the previous class we had discussed about Raja and his family. Look this picture. You can see who are the members of Raja's family. This is Raja's grandfather, this is grandmother, then the back side of Raja is father. No, that he is uncle, Raja's uncle. Okay. I think you have got an idea about the chapter, your online teacher. Here I want to share with you the paragraph wise meaning and difficult words like that. Okay, the lesson, my home. Are you ready? Yes, come to the lesson. Everybody called me Raja. It is not my real name. Here the main character of the story is Raja. Raja is not his real name. ഓക്കെ, എല്ലാവരും രാജ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ നമ്മുടെ കഥാപാത്രത്തിൻ്റെ ശരിക്ക് പേരല്ല രാജ എന്നുള്ളത്. ബട്ട് ഐ ലൈക്ഡ് ബീയിങ് കോൾഡ് രാജ. നമ്മളെ കഥാപാത്രം അദ്ദേഹത്തിന് രാജ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഓക്കെ, ഐ ലിവ്ഡ് വിത്ത് മൈ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ. ഐ ലിവ്ഡ് വിത്ത് ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ. ഞാൻ ജീവിച്ചത് മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അടുത്താണ്. ഓക്കെ, ഐ ലിവ്ഡ്, ലിവ്ഡ് ഐ സബ്ജക്റ്റ് ലിവ്ഡ് വെർബ്. ഓക്കെ, വിത്ത് മൈ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ. സിമ്പിൾ സെൻറ്റൻസ് ആണ്, വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക. ഇത് വെച്ച് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. ഓക്കെ, ഐ ലിവ്ഡ് വിത്ത് മൈ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് പറയാം, ഐ ലിവ്ഡ് വിത്ത് മൈ ഗ്രാൻഡ് ഫാദർ ആൻഡ് ഗ്രാൻഡ് മദർ. എനിക്കെൻ്റെ അച്ഛൻ, ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ ഒപ്പമാണ് ജീവിച്ചതെന്ന് എങ്ങനെ പറയാം? ഐ ലിവ്ഡ് വിത്ത് മൈ ഫാദർ ആൻഡ് മദർ. കണ്ടോ, ഞാൻ എൻ്റെ അങ്കിളിൻ്റെ ഒപ്പമാണ് ജീവിക്കുന്നത്, ഐ ലിവ്ഡ് വിത്ത് മൈ അങ്കിൾ. അങ്ങനെ നമുക്ക് ആ സെൻറ്റൻസിനെ പല രീതിയിലും സെൻറ്റൻസ് ക്രിയേഷൻ ഉപയോഗപ്പെടുത്താം. എനിവേ, കം ടു ദ ലെസൺ. ദേ വേർ മൈ ഗാർഡിയൻസ്, ദേ വേർ മൈ ഗാർഡിയൻസ്. They were, that grandfather and grandmother were his guardians. നമ്മളെ കഥാപാത്രത്തിൻ്റെ അവരെ സംരക്ഷിക്കുന്നവരായിരുന്നു. മൈ മദർ, അപ്പം അമ്മക്കും അച്ഛനും എന്ത് പറ്റി? മൈ മദർ ഡൈഡ്, എൻ്റെ അമ്മ മരിച്ചു. വെൻ ഐ വാസ് യങ് ഞാനൊരു ചെറുപ്പമായിരുന്നപ്പോൾ, കുട്ടിയായിരുന്നപ്പോൾ തന്നെ. ഇവിടെ എങ്ങനെയുള്ളതും കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഓക്കെ, ചൈൽഡിനേക്കാളും കുറച്ച് വലുതായൊരു കുട്ടി. അപ്പം ഞാൻ ചെറുപ്പക്കാരനാകുമ്പോൾ തന്നെ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മ മരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അച്ഛനെന്ത് സംഭവിച്ചു? മൈ ഫാദർ, എൻ്റെ അച്ഛൻ, ലെഫ്റ്റ് മീ വിത്ത് മൈ ഗ്രാൻഡ് പാരൻസ് ഹു ബ്രോട്ട് മീ അപ്പ്. ബ്രോട്ട് അപ്പ്, വളർത്തുക, ഉയർത്തിക്കൊണ്ടുവരിക, അവരാണ് എന്നെ സംരക്ഷിച്ചത്. എൻ്റെ അച്ഛൻ എന്നെ ഇട്ടേച്ചു പോയി. ലെഫ്റ്റ് മീ വിത്ത് മൈ ഗ്രാൻഡ് പാരൻസ്. ആരാ ഗ്രാൻഡ് പാരൻസ്? ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും. അപ്പോൾ അവരെ എന്ത് ചെയ്തു? അവരുടെ അടുക്കൽ ഏൽപ്പിച്ചുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അപ്പോൾ ഈ പാരഗ്രാഫിൽ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ എന്ന കഥാപാത്രം, ആ കഥാപാത്രം ആരപ്പാണ് ജീവിക്കുന്നത്, അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, കം ടു ദ നെക്സ്റ്റ് പാരഗ്രാഫ് ഓഫ് ദ സ്റ്റോറി. വി ലിവ്ഡ് ഇൻ എ ലാർജ് ഹൗസ്. കണ്ടോ, നമുക്ക് അവിടെയും പ്രയോഗിക്കാൻ പറ്റും. വി ലിവ്ഡ് ഇൻ എ ലാർജ് ഹൗസ്. വി ലിവ്ഡ് ഇൻ എ ലാർജ് ഹൗസ്. ഞങ്ങളൊരു വലിയ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ വീട്, ലാർജ് ഹൗസ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? സ്മോൾ ഹൗസ്. കണ്ടോ, അപ്പോൾ ലാർജ്, സ്മോള്, ബിഗ് എന്നൊക്കെ ഉണ്ടല്ലേ, വലിയ ഹൗസ്. വി ലിവ്ഡ്, ഞങ്ങൾ ജീവിച്ചു. വി എന്നുള്ള സബ്ജക്റ്റ്, വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജീവിച്ചു, ഗ്രാൻഡ് പാരൻസ് ഉള്ള ആ ഒരു കുടുംബം ജീവിച്ചു. ഇൻ എ ലാർജ് ഹൗസ്, വലിയൊരു വീട്ടിലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. നോക്കൂ, ബട്ട്, പക്ഷേ, വി വേർ എ സ്മോൾ ഫാമിലി. വി വേർ എ സ്മോൾ ഫാമിലി, ലാർജ് ഹൗസ്, സ്മോൾ ഫാമിലി. നോക്കൂ, വി വേർ, ഞങ്ങളായിരുന്നു, എ സ്മോൾ ഫാമിലി, ചെറിയൊരു കുടുംബമായിരുന്നു ജീവിക്കുന്നത്. ഇൻ എ ലാർജ് ഹൗസ്, എങ്ങനത്തെ കുടുംബമായിരുന്നു? സ്മോൾ ഫാമിലി. ദ വേർ, ആ കുടുംബത്തിലുണ്ടായിരുന്നു ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അങ്കിൾ ആൻഡ് ഐ. ഞാൻ ഉൾപ്പെടുന്ന അമ്മാവനടക്കം ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ആ വീട്ടിലുണ്ടായിരുന്നു. കണ്ടോ, അപ്പോൾ അവിടെ അവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. വെരി സിമ്പിളാണ്, ശ്രദ്ധിച്ചു പോരാ. വളരെ വളരെ സിമ്പിളായ ഒരു പാഠമാണ്. വി ഹാഡ് മെനി റിലേറ്റീവ്സ്. കണ്ടോ, ഞങ്ങൾക്ക് ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. വി ഹാഡ് മെനി റിലേറ്റീവ്സ് ബട്ട് ദേ ലിവ്ഡ് ഇൻ ദെയർ ഓൺ ഹൗസസ്.
ആരൊക്കെയാണ് ഞങ്ങൾക്ക് ഒരുപാട് കുടുംബക്കാരുണ്ടെങ്കിലും ഒക്കെ ഒന്നിച്ചാണ് ജീവിച്ചിരുന്നില്ല. അവരെന്താണ്, ദേ ലിവ്ഡ് ദേർ ഓൺ ഹൗസസ്, അവരുടെ സ്വന്തം വീട്ടിലാണ് അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. കിട്ടിയല്ലോ ഗോഡേജ്, അണ്ടർസ്റ്റാൻഡ്? യെസ്. ദെൻ അനദർ പാരഗ്രാഫ്, ഇതിലിപ്പോൾ എന്ത് പറഞ്ഞു, ഈ പാരഗ്രാഫിൽ, ഇൻ ദിസ് പാര വി ഹാഡ് ഡിസ്കസ്ഡ് അബൌട്ട് ഹിസ് ഹൗസ് ആൻഡ് അബൌട്ട് ഹിസ് ഫാമിലി മെമ്പേഴ്സ്, ഓക്കെ, ദെയർ റിലേറ്റീവ്സ്. ഗോഡേജ്, ദ നെക്സ്റ്റ് പാര, ഗ്രാൻഡ്ഫാദർ വാസ് എ ടാൾ മാൻ. ഗ്രാൻഡ്ഫാദർ, ഇൻ അവർ ഫാമിലി ദർ ഈസ് ഗ്രാൻഡ്ഫാദർ. വാട്ട് ഈസ് ദ ക്യാരക്ടറിസ്റ്റിക് ഓഫ് ഗ്രാൻഡ്ഫാദർ? ഗ്രാൻഡ്ഫാദർ വാസ് ടാൾ മാൻ, ഓക്കെ, വലിയ ആളായിരുന്നു, സ്ട്രോങ് മാൻ ആയിരുന്നു, നല്ല സ്ട്രോങ് ആയിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഗ്രാൻഡ്ഫാദർ വാസ് ടാൾ മാൻ, സ്ട്രോങ് മാൻ, അപ്പോൾ തന്നെ നമുക്ക് കിട്ടി ടാൾ, സ്ട്രോങ്, ഓക്കെ. ഹി ആൾവേസ് സ്പോക്ക് ഇൻ എ ലൗഡ് വേ, ലൗഡ് വോയിസ്. He always spoke, adeham ellaippolum samsarichu, in a loud voice. Endada avade, what is that nage cheykum, who are you? He always spoke, adeham ellaippolum samsarichu, eppolum ingane samsarikka nartham, manasilayallo. He knew everyone in the village, adehathin endarayam ellarkum gramathilulla ellare avar adehathin ariyam, ഓക്കെ, ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളെയും അറിയാം. പീപ്പിൾ റെസ്പെക്റ്റഡ് ഹിം, പീപ്പിൾ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു, ജനങ്ങൾ അദ്ദേഹത്തെ റെസ്പെക്റ്റഡ്, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. റെസ്പെക്റ്റഡ് ഹിം, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ. അപ്പോൾ ഞാൻ എൻ്റെ അധ്യാപകനെ ബഹുമാനിക്കുന്നത് എങ്ങനെ പറയാം, റെസ്പെക്റ്റ് എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം, ബഹുമാനിക്കുന്നു. ഐ റെസ്പെക്റ്റ് മൈ ടീച്ചർ, ഞാൻ എൻ്റെ അച്ഛനെ ബഹുമാനിക്കുന്നു. ഐ റെസ്പെക്റ്റ് മൈ ഫാദർ, കണ്ടോ. അപ്പോൾ ആ റെസ്പെക്റ്റ് എന്നുള്ള പദം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട സെൻറ്റൻസുകൾ നമ്മൾ ഉണ്ടാക്കി കൊണ്ടിരിക്കണം, ഓക്കെ. ഐ റെസ്പെക്റ്റ് മൈ കൺട്രി, അങ്ങനെ നമുക്കങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റും, ഓക്കെ. അപ്പോൾ ഐ റെസ്പെക്റ്റഡ് മൈ പീപ്പിൾ, റെസ്പെക്റ്റഡ് മൈ ഗ്രാൻഡ് ഫാദർ, ഓക്കെ. ദേ കെയിം ടു ഹിം ഫോർ അഡ്വൈസ് ആൻഡ് ഹെൽപ്പ്, ആളുകൾ വരും, ദേ ആ ജനങ്ങൾ കെയിം ടു ഹിം, ഈ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരും, എന്തിനു വേണ്ടി, ഫോർ അഡ്വൈസ് ആൻഡ് ഹെൽപ്പ്, അഡ്വൈസിനും ഹെൽപ്പിനും വേണ്ടി വരലുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുത്തശ്ശനെ കുറിച്ചൊരു ഐഡിയ കിട്ടി അല്ലേ, കഴിയല്ലോ. റൈറ്റ് സംതിങ് അബൌട്ട് ഗ്രാൻഡ് ഫാദർ ഓഫ് രാജ, ടാൾ മാനാണ്, സ്ട്രോങ് ആണ്, ഓൾവേസ് സ്പോക്ക് ഇൻ എ ലൗഡ് വോയിസ് അല്ലേ, പീപ്പിൾ റെസ്പെക്ട് ഹിം, ഓക്കെ. ദേ കെയിം ടു രാജാസ് ഗ്രാൻഡ് ഫാദർ ഫോർ അഡ്വൈസ് ആൻഡ് ഹെൽപ്പ്. മൂന്ന് നാല് വേർഡ് മാത്രം ആലോചിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായി എഴുതാൻ പറ്റും. ഏതൊക്കെ വേർഡുകളാണ് ഉണ്ടാവുക, ടാൾ, ദെൻ സ്ട്രോങ്, പിന്നെയോ ലൗഡ് വോയിസ്, പിന്നെയോ റെസ്പെക്റ്റ്, ഓക്കെ, പിന്നെ അഡ്വൈസ് ആൻഡ് ഹെൽപ്പ്. ഇത്രയും പദങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ കൃത്യമായി ആ ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് നമുക്ക് എഴുതാൻ പറ്റും. ഗോഡിച്ച്, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെട്ടു എന്ന്. മറ്റൊരു ഭാഗം, ഇനിയുള്ളത് ആരാണ്, ഗ്രാൻഡ് മദറാണ് അല്ലേ, ആ മെം ആ ഗ്രൂപ്പ് ഫാമിലിയിലുള്ള ഓരോരുത്തരെ കുറിച്ച് പറയാം. ഗ്രാൻഡ് മദർ എങ്ങനെയാണ്, ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. കൈൻഡ്, നല്ല ദയയുള്ള, ജെൻറ്റിൽ, നല്ല എന്താ പറയുക, ശാന്ത സ്വഭാവം ഉള്ള ആളായിരുന്നു ആര്, ഗ്രാൻഡ് മദർ. അപ്പോൾ ഗ്രാൻഡ് മദറിനെ കുറിച്ച് എഴുതാൻ പറയുമ്പോൾ മനസ്സിലാക്കണം, ഷീ ടു കെയർ ഓഫ് മീ, ഷീ ടു ഗുഡ് കെയർ ഓഫ് മീ, അദ്ദേഹം എപ്പോഴും എനിക്ക് നല്ല കെയർ തരുന്ന ആളായിരുന്നു ആര്, മുത്തശ്ശി. ഷീ ഗുഡ് ടേക്ക് കെയർ, ടേക്ക് കെയർ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക, അതിൻ്റെ പാസ്റ്റാണ് ടുക്ക് കെയർ. ഷീ ടുക്ക് ഗുഡ് കെയർ ഓഫ് മീ, എനിക്കെപ്പോഴും നന്നായിട്ടുള്ള കെയർ നൽകുന്ന ആളായിരുന്നു. ഷീ വുഡ് ഫോളോ മീ ലൈക്ക് എ ഷാഡോ, എപ്പോഴും ഒരു നിഴൽ പോലെ എൻ്റെ പിന്നാലുണ്ടാകും. ഷീ വുഡ് ഫോളോ മീ, എന്നെങ്ങനെ ഫോളോ ചെയ്യും, ലൈക്ക് ഷാഡോ, ലൈക്ക് എ ഷാഡോ, ഒരു ഷാഡോ പോലെ, ഒരു നിഴൽ പോലെ. സെയിങ് പറഞ്ഞുകൊണ്ട്, ഡ്രിങ്ക് ദീസ് മിൽക്ക്, ഈ പാല് കുടിക്കൂട്ടി, ഓർ ഈറ്റ് യുവർ ഫുഡ്, ഈ ഭക്ഷണം കഴിക്കൂട്ടി, ഓർ ഹാവ് യുവർ ബാത്ത്സ്, കുളിച്ചിട്ടുണ്ടോ, ഓർ ഗോ ടു ബെഡ്, ബെഡിൽ പോയി കറക്ക് ഉറങ്ങൂ. നമ്മളെ ജീവിതത്തിലുള്ള സകല നിർദ്ദേശങ്ങളും അദ്ദേഹം ആ മുത്തശ്ശിയാണ് എനിക്ക് തരുന്നുള്ളത്. ഷാഡിച്ചില്ലേ, പല്ലേച്ചില്ലേ, ഭക്ഷണങ്ങളൊക്കെ കഴിച്ചില്ലേ, ഇതൊക്കെ കൂടുതൽ ആരാ ചോദിക്കുക, മുത്തശ്ശിയാണ് ചോദിക്കുക. അപ്പോൾ നമ്മളെ പോലുള്ള മുത്തശ്ശി തന്നെയാണ് ആർക്കുള്ളത്, രാജക്കുള്ള മുത്തശ്ശി. അപ്പോൾ എപ്പോഴും ഗ്രാൻഡ് ഉണ്ടാവും, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയും. ഐ ഡിഡ് നോട്ട് ലൈക്ക് ദീസ്, ഇങ്ങനത്തെ ഐ ഡിഡ് നോട്ട് ലൈക്ക് ദീസ് കമൻസ്, ഇതുപോലത്തെ കമൻസ് ഒന്നും എനിക്ക് ഇഷ്ടേയല്ല. ബട്ട് പക്ഷേ സ്റ്റിൽ ഐ ലവ്ഡ് ഹെർ വെരി മച്ച്, ഞാനിപ്പോഴും മുത്തശ്ശിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പറയണമൊക്കെ എനിക്ക് ദേഷ്യമാണ്, പക്ഷേ മുത്തശ്ശിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളോട് മുത്തശ്ശിനെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെ വേർഡുകളാണ് മുത്തശ്ശിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, കൈൻഡ്, ഗ്രാൻഡ് മദർ വാസ് കൈൻഡ്, ജെൻറ്റിൽ അല്ലേ. മുത്തശ്ശിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, ടാൾ, സ്ട്രോങ് അല്ലേ. ഇവിടെ മുത്തശ്ശിനായപ്പോൾ എന്ത് സംഭവിച്ചു, കൈൻഡ്,
ആൻഡ് ജെൻറ്റിൽ. അതേപോലെ തന്നെ ടേക്ക് കെയർ, എന്നെ എപ്പോഴും നന്നായിട്ട് സംരക്ഷിക്കും. അപ്പോൾ കുഡ് ടേക്ക് കെയർ. ദെൻ വേറൊരു പദം എന്താണ്, എപ്പോഴും ഷീ വുഡ് ഫോളോ മീ ലൈക്ക് എ ഷാഡോ. എന്നിട്ട് എന്ത് ചെയ്യും, സെയിങ് പറഞ്ഞുകൊണ്ട് ഈറ്റ് ഇറ്റ് ഡ്രിങ്ക് ഇറ്റ് ദെൻ ഹാവ് യു ടേക്ക് ബാത്ത്സ്, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഗോച്ച് ബട്ട് അല്ലേ, ഇങ്ങനെയൊക്കെയാണെങ്കിലും ആക്ച്വലി ഐ ഡോണ്ട് ലൈക്ക് ദീസ് കമൻസ് ഓഫ് ഗ്രാൻഡ് മദർ, ബട്ട് ഐ ലൈക്ക്, ഐ സ്റ്റിൽ ലൈക്ക്ഡ്, ഐ സ്റ്റിൽ ഐ ലവ്ഡ് മൈ ഗ്രാൻഡ് മദർ. ഓക്കെ, അപ്പോൾ ഒരു അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി. ഐ ബിലീവ് യു ഹാവ് ഗോട്ട് എൻ ഐഡിയ അബൌട്ട് ദിസ് പാരഗ്രാഫ്സ് അബൌട്ട് ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ ആൻഡ് ഹീസ് ഫാമിലി മെമ്പേഴ്സ്. ലൈക്ക് ഇറ്റ്? ഓക്കെ. ഡു യു ലൈക്ക് രാജ? ഓക്കെ. ഡു യു വാണ്ട് ടു നോ മോർ അബൌട്ട് രാജാസ് ഫാമിലി? ആർ യു റെഡി? ദെൻ മൈ അങ്കിൾ, ദ അനദർ ക്യാരക്ടർ ഓഫ് ദ സ്റ്റോറി ഈസ് ഹിസ് അങ്കിൾ. ഹിസ് അങ്കിൾ വാസ് യങ് ആൻഡ് വെരി ക്ലവർ. അപ്പോൾ സ്പെഷ്യൽ വേർഡുകളുണ്ട്, യങ് കിട്ടി അല്ലേ, യങ് ക്ലവർ, രണ്ടത് കിട്ടിയല്ലോ. അപ്പോൾ അങ്കിൾ വാസ് യങ് ആൻഡ് വെരി ക്ലവർ. ദെൻ ഹി ഹെൽപ്ഡ് ഗ്രാൻഡ് ഫാദർ ഇൻ ലുക്കിംഗ് ആഫ്റ്റർ ഹിസ് ഫീൽഡ് ആൻഡ് ഗാർഡൻസ്. കണ്ടോ, ഹി ഹെൽപ്ഡ് ഗ്രാൻഡ് ഫാദർ. അവരെന്ത് ചെയ്തു, അങ്കിൾ എന്ത് ചെയ്തു, ഹെൽപ്ഡ്, സഹായിച്ചു ആരനെ, ഗ്രാൻഡ് ഫാദറിനെ, ഇൻ ലുക്കിംഗ് ആഫ്റ്റർ ഹിസ് ഫീൽഡ് ആൻഡ് ഗാർഡൻസ്. ഫീൽഡും ഫീൽഡ് അതേപോലെ ഗാർഡൻസ്, അതിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഗ്രാൻഡ് ഫാദറിനെ നമ്മൾ അങ്കിൾ സഹായിക്കുമായിരുന്നു. അപ്പോൾ ഹീ ഈസ് എ ഗുഡ് ഹെൽപ്പർ. അദ്ദേഹത്തിന് ഏതൊക്കെയാണ് പറഞ്ഞത്, അദ്ദേഹം ഒരു യങ് ആണെന്ന് പറഞ്ഞു, യങ് ആണെന്ന് പറഞ്ഞു, ദെൻ ക്ലവർ ആണെന്ന് പറഞ്ഞു, എ ഗുഡ് ഹെൽപ്പർ എന്നും പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദെൻ ഹി ഹെൽപ്ഡ് ഗ്രാൻഡ് ഫാദർ, പീപ്പിൾ ലൈക്ക്ഡ് ഹിം ആൻഡ് ഐ ടു ലൈക്ക്ഡ് ഹിം വെരി മച്ച്. അപ്പോൾ എൻ്റെ അങ്കിളിനെ എന്ത് ചെയ്തു, എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. പീപ്പിൾ ലൈക്ക്ഡ് ഹിം ആൻഡ് ഐ ലൈക്ക്ഡ് വെരി മച്ച്. ഞാനും അദ്ദേഹത്തെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പീപ്പിൾ ലൈക്ക്ഡ് ഹിം, പീപ്പിൾ ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ ഐ ടു ലൈക്ക്ഡ് ഹിം വെരി മച്ച്, ഞാനും അങ്കിളിനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, വെൻ എവർ ഐ വാസ് ഇൻ ട്രബിൾ, എപ്പോഴാണോ ഞാൻ പ്രയാസത്തിലുണ്ടാവുന്നത്, ഏതൊക്കെ സമയത്താണോ ഞാൻ പ്രയാസത്തിലാവുന്നത്, ആ സമയത്ത് അങ്കിൾ വുഡ് കം ടു മൈ ഹെൽപ്പ്. ആ സമയത്ത് അങ്കിൾ സഹായത്തിന് എത്തിയിട്ടുണ്ടാവും. ഓക്കെ, വെൻ എവർ ഐ വാസ് ഇൻ ട്രബിൾ, അത് അങ്ങനെ തന്നെ പഠിക്കാൻ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. വെൻ എവർ ഐ വാസ് ഇൻ ട്രബിൾ മൈ അങ്കിൾ വുഡ് കം ടു മൈ ഹെൽപ്പ്, എൻ്റെ അങ്കിൾ എന്നെ സഹായിക്കാൻ വരും. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വെൻ എവർ ഐ വാസ് ഇൻ ട്രബിൾ മൈ ഫാദർ വുഡ് കം ടു ഹെൽപ്പ് മീ. അപ്പോൾ അങ്കിളിനെ കുറിച്ചും പറഞ്ഞു, അങ്കിൾ യങ് ആണ്, ക്ലവർ ആണ് അല്ലേ, അങ്കിളിനെ കുറിച്ച് പറഞ്ഞു, യങ് ക്ലവർ, ദെൻ ഹെൽപ്പർ അല്ലേ, എപ്പോഴൊക്കെ പ്രയാസത്തിൽ, വെൻ എവർ ഐ വാസ് ഇൻ ട്രബിൾ അങ്കിൾ വുഡ് കം ടു മൈ ഹെൽപ്പ്, അപ്പോഴൊക്കെ അങ്കിൾ അദ്ദേഹത്തിന് സഹായിക്കാൻ വരലുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ.